ഷഹനയുടെ ആത്മഹത്യയിൽ സുഹൃത്ത് റുവൈസ് അറസ്റ്റിലായിരിക്കുകയാണ്. ചോദ്യം ചെയ്യലിന് ശേഷം മെഡിക്കൽ കോളേജ് പോലീസാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ആത്മഹത്യാ പ്രേരണാകുറ്റം സ്ത്രീധന നിരോധന നിയമ വകുപ്പുകളാണ് ചേർത്തിരിക്കുന്നത്. ഈ പ്രതിയുടെ അറസ്റ്റ്, പ്രതിയായ ഡോക്ടറുടെ അറസ്റ്റ് അല്പസമയത്തിന് മുമ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ അദ്ദേഹത്തിനെ റിമാൻഡ് ചെയ്യാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ബാക്കി അതായത് സ്ത്രീധന പീഡന നിരോധന നിയമവും ആത്മഹത്യാ പ്രേരണ കുറ്റമാണ് നമ്മളിപ്പോൾ ഈ കേസിലേക്ക് അന്വേഷിച്ചു വരുന്നത്. അതിലേക്കാണ് ഈ പ്രതി അറസ്റ്റ് ചെയ്തത്. റിമാൻഡ് ചെയ്യുന്നതിന് മുമ്പ് ബാക്കി കാര്യങ്ങൾ നിങ്ങളോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാം. റിമാൻഡ് ചെയ്യാൻ നേരത്തെ ഞാൻ കുറച്ചുകൂടെ പറയാം. അസിസ്റ്റന്റ് കമ്മീഷണർ പൃഥ്വിരാജാണ് വിശദാംശങ്ങൾ നൽകിയത്. റോഷിപാൽ തുടർന്നു. റോഷിപാൽ പറഞ്ഞോളൂ. നികേഷ്, അല്പസമയം മുമ്പാണ് ഡോക്ടർ ഉവൈസിൻ്റെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തിയത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിലാണ് ഉവൈസ് ഉള്ളത്. ഉവൈസിനെ ഇപ്പോഴും ചോദ്യം ചെയ്യുന്നു. അല്പസമയത്തിനകം തന്നെ കോടതിയിൽ ഹാജരാക്കാനായി പുറത്തു കൊണ്ടുപോകും. മെഡിക്കൽ പരിശോധനകൾക്ക് പിന്നാലെ തന്നെ കോടതിയിൽ ഹാജരാക്കും. കോടതിയിൽ ഹാജരാക്കി അതിനുശേഷം നടപടികൾ പൂർത്തീകരിച്ചതിന് ശേഷം ഈ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കാമെന്നാണ് ACP പൃഥ്വിരാജ് അല്പസമയം മുമ്പ് പറഞ്ഞത്. ഡോക്ടർ ഷഹനയുടെ മരണത്തെ തുടർന്ന് സഹോദരൻ്റെ ഉൾപ്പെടെ മൊഴി, ഒപ്പം തന്നെ ഷഹനയുടെ ആത്മഹത്യാ കുറിപ്പിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പോലീസ് ഡോക്ടർ ഉവൈസിനെ, ഈ ഷഹനയുടെ സുഹൃത്തുകൂടിയായ ഉവൈസിനെ ഇന്നലെ കസ്റ്റഡിയിലെടുത്തത്. കരുനാഗപ്പള്ളിയിൽ നിന്നാണ് കസ്റ്റഡിയിലെടുത്ത്. തുടർന്ന് ഇന്ന് തിരുവനന്തപുരം പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയുമായിരുന്നു. വിശദമായി ചോദ്യം ചെയ്തു. തുടർന്ന് ആണ് അറസ്റ്റിലെ കാര്യങ്ങൾ എത്തിയത്. സ്ത്രീധന നിരോധന നിയമപ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. അതിൻ്റെ പുറമെ ആത്മഹത്യാ പ്രേരണ കുറ്റവും ഡോക്ടർ ഉവൈസിൻ്റെ പേരിൽ ചുമത്തിയിട്ടുണ്ട്. കൂടുതൽ സ്ത്രീധനം ആവശ്യപ്പെടുന്നു. വലിയ തുക സ്ത്രീധനമായി ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യം. തുടർന്ന് ഷഹനയുടെ കുടുംബത്തിന് ഈ പണം നൽകാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവുകയും അത് വലിയ മാനസിക പ്രയാസം ഷഹനക്ക് ഉണ്ടാവുകയും പിന്നീട് ജീവനൊടുക്കുകയുമായിരുന്നു എന്ന ഒരു നിഗമനത്തിലാണ് ഇപ്പോൾ പോലീസ് പോകുന്നത്. അത്തരത്തിൽ സൂചനകൾ നൽകുന്ന ആത്മഹത്യാ കുറിപ്പാണ് ഷഹനയുടേതായി കണ്ടെത്തിയിട്ടുള്ളത്. നികേഷ്, റിമാൻഡ് അടക്കമുള്ള നടപടിക്രമങ്ങളിലേക്ക് പോവുകയാണ് എന്ന് അസിസ്റ്റന്റ് കമ്മീഷണർ നേരത്തെ പറയുകയുണ്ടായി. കോടതി നടപടികളിലേക്ക് കടന്നു കഴിഞ്ഞോ? അനികേഷ്, ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിലാണ് ഡോക്ടർ ഉവൈസ് ഉള്ളത്. അല്പസമയത്തിനകം തന്നെ മെഡിക്കൽ പരിശോധനയ്ക്കായി പുറത്തേക്ക് കൊണ്ടുപോകും. ആശുപത്രിയിൽ നിന്നും പരിശോധന കഴിഞ്ഞ് പിന്നാലെ തന്നെ തിരുവനന്തപുരം കോടതിയിൽ ഹാജരാക്കും. കോടതി നടപടികൾ കഴിഞ്ഞതിന് ശേഷം ഈ കേസുമായി ബന്ധപ്പെട്ട മറ്റ് കാര്യങ്ങൾ വിശദീകരിക്കാമെന്നാണ് അസിസ്റ്റന്റ് കമ്മീഷണർ പൃഥ്വിരാജ് പറഞ്ഞത്. ഏതായാലും ഇപ്പോഴും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിലാണ് പ്രതി ഉവൈസ് ഉള്ളത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിലാണ് പ്രതി റുവൈസ് ഉള്ളത്. റിമാൻഡ് നടപടിക്രമങ്ങൾ ആരംഭിക്കും അല്പസമയത്തിനകമെന്ന് അസിസ്റ്റന്റ് കമ്മീഷണർ പൃഥ്വിരാജ് പറയുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യുവ ഡോക്ടർ ഷഹനയുടെ ആത്മഹത്യയിലാണ് സുഹൃത്ത് റുവൈസ് അറസ്റ്റിലായത്. നേരത്തെ ചോദ്യം ചെയ്യലിന് ശേഷം മെഡിക്കൽ കോളേജ് പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. ആത്മഹത്യാ പ്രേരണ കുറ്റം സ്ത്രീധന നിരോധന നിയമ വകുപ്പുകൾ ചേർത്തുകൊണ്ടാണ് ഇയാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. മെഡിക്കൽ പരിശോധനയ്ക്ക് ശേഷം കോടതി നടപടികളിലേക്ക് കടക്കും എന്നാണ് അല്പം മുമ്പ് അസിസ്റ്റന്റ് കമ്മീഷണർ അറിയിച്ചിട്ടുള്ളത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ആ റോഷിപാൽ.